പ്രതാപ വേണ്ട പ്രതാപ വേണ്ടാന്ന് ഒന്നും ചെയ്യില്ല പ്രതാപേട്ട, ഒന്നും ചെയ്യില്ല. അയ്യോ വേണ്ട ഒന്നും ചെയ്യില്ല പ്രതാപേട്ട. വേണ്ട വേണ്ടാതെ നിന്നോട് ഞാൻ പലതവണ പറഞ്ഞില്ലടാ കണ്ണ. പ്രതാപേട്ട വേണ്ട. എന്റെ കുഞ്ഞിനെ നിന്റെ വീട്ടിട്ട് കഷ്ടപ്പെടുത്തരുത്. ഞാനും എന്റെ അമ്മയൊക്കെ നിന്റെ കാലി പിടിച്ച് പറഞ്ഞല്ല പന്നം. എന്നിട്ട് അവള് തൂക്കുകയും തുടക്കൊക്കെ ചെയ്യുന്ന രംഗങ്ങള് മൊബൈലിലൂടെ കാണേണ്ട ഗതികേടില്ലായിരുന്നു ഞങ്ങള്. അതിനൊക്കെ കാരണക്കാരി ഒറ്റൊരുത്തിയ. വേണ്ട. എന്താടാ നിന്റെ അച്ഛനെ കൊന്നതല്ലേ എന്റെ പേരിലുള്ള കുറ്റം? എന്നാലേ നിന്റെ അച്ഛനെ പിന്നാലെ നിന്റെ ഭാര്യയെ കൊന്നത് ഞാനാണ്. നീ നാട്ടുകാർക്ക് മുഴുവൻ വിളിച്ചു പറഞ്ഞോ? ഏത് കോടതിയിൽ വേണമെങ്കിലും പോയി പറഞ്ഞോ? എല്ലാം അറിഞ്ഞിട്ട് അവരെന്നെ തൂക്കിക്കൊല്ലട്ടെ, അല്ലെങ്കിൽ ജീവപര്യന്തം ശിക്ഷിക്കട്ടെ. അവർ ഏത് ശിക്ഷ എന്നാലും എനിക്ക് ഒരു കുത്തുനടാ. എന്നാലും ഇവിടെ ജീവിച്ചിരിക്കാൻ പാടില്ല. എന്റെ കുഞ്ഞിനൊന്നും ചെയ്യല്ലേ. ഇന്നത്തോടെ ഞാൻ ചെയ്ത പാപം ഞാൻ തന്നെ കഴുകിക്കളയാൻ പോവാ. നിന്റെ കയ്യിലോട്ട് ഇവളെ പിടിച്ചു വന്നില്ലേ, അത് എന്റെ മോളെ കഷ്ടപ്പെടുത്താനല്ലടാ പഞ്ഞ്. ഇവളുടെയും നിന്റെയും അഴുക്ക തുണി അലക്കാനല്ല. ഞങ്ങളുടെ മോളെ നിന്റെ തറവാട്ടോട്ട് പറഞ്ഞു വിട്ടെ. പെൺമക്കളെ സ്നേഹിക്കുന്ന ഒരച്ഛനും അതൊന്നും ഒരു പരിധിക്കുള്ളിൽ സഹിക്കാൻ പറ്റില്ലടാ. എന്റെ മോളെ അടുക്കളക്കാരിയാക്കി നീയും ഇവിടെ കൂടെ അവളെ കൊന്നു. അത് വരണ്ടാ. ഈ നിമിഷം ഇവിടെ വെച്ച് ഞാൻ ഇവളെ കൊല്ലാൻ പോവാ. ഒന്നും ചെയ്യരുത് സർ. ഞാൻ നോക്കില്ല. എന്റെ മോളെ ജീവിക്കാൻ സമ്മതിക്കത്തില്ലേടി. ഇനി നീ ജീവിച്ചിരുന്ന എന്റെ മോക്ക് പ്രശ്നം. എന്താ ഇത്? ഒറ്റ നടക്കരുത്. എടാ നിനക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുള്ള നിന്നെ ഞാൻ കണ്ണട
വേണ്ട. അമ്മ. അമ്മ, കണ്ണുണ്ട. കണ്ണുണ്ട. അയ്യോ. പ്രതാപ. അയ്യോ. വേണ്ട പ്രതാപ. എടാ, എടാ, വേണ്ട. അയ്യോ, എന്നെ കൊച്ചിനൊന്നും ചെയ്യില്ലേ? Oh!